പ്രേക്ഷകർക്ക് സുപരിചിതനായ താരമാണ് കരൺ ജോഹർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ 2023 ഏറ്റവും മികച്ച ചിത്രത്തെക്കുറിച്ച് പറയുകയാണ് അദ്ദേഹം. ആനിമൽ എന്ന സിനിമയെക്കുറിച്ചാണ് സംവിധായകൻ കരൺ ജോഹർ പറയുന്നത്. സിനിമ 2 തവണ കണ്ടുവെന്ന് പറഞ്ഞ അദ്ദേഹം ആനിമലിന്റെ കഥ പറച്ചിൽ രീതി അത്യധികം ഗംഭീരമാണെന്ന് അഭിപ്രായപ്പെട്ടു. ഗാലാക്ട പ്ലസ് മെഗാ പാൻ ഇന്ത്യ റൗണ്ട് ടേബിൾ 2023 ചർച്ചയുടെ ഭാഗമായി സംവിധായകൻ സന്ദീപ് റെഡ്ഡിയോടായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ആനിമൽ 2023 ഏറ്റവും നല്ല പടമാണെന്ന് പറയുമ്പോൾ നോക്കിപ്പിടിപ്പിക്കാൻ ചില കണ്ണുകൾ എന്നിലേക്ക് വരുന്നു എന്ന നല്ല ബോധ്യമുണ്ട്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഈ അഭിപ്രായം തുറന്നു പറയാൻ ഞാൻ ഒരുപാട് ധൈര്യം സംഭരിക്കേണ്ടി വന്നിരുന്നു. തികച്ചും വേറിട്ടൊരു കഥ പറച്ചിലായിരുന്നു ആനിമലിന്റേത്. മിത്തുകളെ തച്ചുടയ്ക്കുന്ന മുഖ്യധാരാ സിനിമകളിൽ ഉണ്ടാകുമെന്ന് കരുതുന്ന പല കാര്യങ്ങളെയും തകർക്കുന്ന കഥ പറച്ചിൽ. ഇന്റർവെൽ സീൻ കഴിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഇതുപോലൊരു സീക്വൻസ് മറ്റെവിടെയും കണ്ടിട്ടില്ല. ക്ലൈമാക്സിൽ കരഞ്ഞുപോയി. കരൺ ജോഹർ കൂട്ടിച്ചേർത്തു.